2400 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ സ്കെൽട്ടൺ വർക്കാണ് നമ്മളിപ്പം ഫിനിഷ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഇതിനകത്ത് നമ്മളിപ്പം പുട്ടിയോ പ്രൈമറോ ടൈലോ ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല. നമ്മുടെ കോൺട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സ്കെൽട്ടൺ കൺസ്ട്രക്ട് ചെയ്ത് സ്കെൽട്ടൺ ചെയ്ത് ഫിനിഷ് ചെയ്ത് എക്സ്റ്റീരിയറും ഇന്റീരിയറും പ്ലാസ്റ്റർ ചെയ്ത് നിർത്താനുള്ള മെത്തേഡിലാണ് ഇപ്പം നമ്മൾ ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഞങ്ങൾ എപ്പോഴും വർക്ക് ചെയ്യുന്നത് കസ്റ്റമറിന്റെ ഇഷ്ടം അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.